അത് നല്ലൊരു അടിപൊളി പ്രൊഡക്റ്റ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തരാനാണ് വന്നത്. അത് നമുക്ക് എല്ലാവർക്കും ഉപകാരമാണ് ഒരു സാധനമാണ് കേട്ടോ. അപ്പൊ എന്താണ് ആ സാധനം ഞങ്ങൾക്ക് കാണിച്ചു തരാം. ഇതിന്റെ ഗുണങ്ങൾ എന്താണെന്ന് ചോദിച്ചാൽ പ്രത്യേകിച്ച് പറയണ ഒരു കെമിക്കലും ഇല്ലാത്ത നാടനായിട്ട് ഇവർ ഉണ്ടാക്കുന്ന സാധനങ്ങളാണ്. അപ്പൊ ഇത് ഞങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ മക്കളെ. ഫസ്റ്റ് തന്നെ നല്ല ഒരു അടിപൊളി സംഭവമാണ് കേട്ടോ. ഇത് തനി നാടനാണ്, ഇവരെ പെരയിലിരുന്ന് ഇവരുണ്ടാക്കുന്ന സാധനമാണ്. അപ്പൊ ഇതാ ഇതിക്ക് ചേർക്കുന്ന കൂട്ടും കാര്യങ്ങളൊക്കെ അതങ്ങോട് കാണുന്നുണ്ടല്ലോ. ഇതാണ് സംഭവം കേട്ടോ. അപ്പൊ ഇത് നമ്മളെ ചെറിയ പെറ്റ കുട്ടികൾക്ക് മുതല് ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും ഒക്കെ നമ്മളെ ശരീരത്തിൽ തേക്കാൻ പറ്റിയ ഒരു സാധനമായിട്ട്, നമ്മൾ കുളിക്കുന്നതിന് മുന്നോ അല്ലെങ്കിൽ ഇനി നിങ്ങളെ സൗകര്യത്തിനനുസരിച്ച് ഒരു 15 മിനിറ്റ് നമ്മളെ മേത്ത് പുരട്ടി നമ്മൾ എണ്ണയൊക്കെ തേക്കുമല്ലോ, അതേപോലെ തന്നെ നല്ലൊരു സാധനമാണ്. അപ്പോഴത്തേക്ക് ഒരുവിധം നല്ല നല്ല കൂട്ടുകളാണ് ചേർത്തിട്ടുള്ളത്. നിങ്ങൾ കാണുന്നുണ്ടല്ലോ വീഡിയോയിൽ ഈ സാധനങ്ങളൊക്കെ ചേർത്തിട്ട് നല്ല നാടൻ ഇവർ പെരയിലുണ്ടാക്കുന്ന സാധനമാണ് കേട്ടോ. അപ്പൊ നമുക്ക് ഒരു കെമിക്കലില്ലാതെ നമ്മളെ മേത്ത് തേക്കാം. ഇതിൻ്റെ ഗുണങ്ങൾ എന്താണെന്ന് ചോദിച്ചാൽ നമ്മളെ മേത്തിലെ ഈ മുരിച്ചിൽ, അതേപോലെ നമ്മളെ കറുത്ത പാടുകൾ കാര്യങ്ങൾ, നമ്മുടെ സ്കിന്നിന് നല്ലൊരു ഗ്ലോ ആയി വരാൻ, ഒരു കളർ വെക്കാനും ഒക്കെ നല്ലൊരു സംഭവമാണ്. മക്കളെ ഈ ഒരു ഓയിലിൻ്റെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ ആണുങ്ങൾക്കും തേക്കാം കേട്ടോ. അതായത് നമ്മൾ ഈ മഞ്ഞളിൻ്റെ സ്വത്ത് ഉണ്ടായിക്കഴിഞ്ഞാൽ ആണുങ്ങൾക്ക് തേക്കാൻ പാടില്ല എന്ന് പറഞ്ഞേക്കാം. അപ്പം അതിൽ ആ ഒരു സ്വത്തില്ല. അപ്പം ഇത് നല്ലൊരു സംഭവമാണ്. നമ്മളെ മേത്തത്തെ മുരിച്ചിൽ കാര്യങ്ങൾ, അതുപോലെ നമ്മളെ സ്കിന്നിന് കളർ വെച്ച് വരാൻ നല്ലൊരു സംഭവം കേട്ടോ. അപ്പൊ അത് ചെറിയ ബേബി കുട്ടികൾക്ക് വരെ തേക്കാട്ടോ. അപ്പോ ഈ ഒരു സംഭവം എല്ലാവരും ഒന്ന് വാങ്ങി നോക്കുക, ഉപയോഗിച്ച് നോക്കുക. ഒരു കെമിക്കലും ഇല്ലാത്ത സാധനമാണ്. പിന്നെ ഇതിന്റെ സ്മെല്ല് എന്ന് പറയണത് നമ്മളെ തനി നാടൻ നമ്മളെ വെളിച്ചെണ്ണ ഉണ്ടല്ലോ അതിന്റെ സ്മെല്ലാണ്. പിന്നെ കുറേ കാലമൊന്നും വെക്കാൻ പറ്റൂല, അതൊക്കെ തന്നെയാണ് ഇതിന്റെ മെച്ചം. അതായത് ഒരു കെമിക്കലും ഇല്ലാത്ത ഒരു വീട്ടിലിരുന്നിട്ട് ഉണ്ടാക്കുന്ന സംഭവമാണ് കേട്ടോ. അല്ലാതെ വലിയ മെഷീനും വലിയ എന്താ പറയാ ഇതൊന്നും വെച്ചിട്ടല്ല, ഓലെ കൈയോണ്ട് ഓലെ ഇരുന്ന് ഉണ്ടാക്കുന്ന സംഭവമാണ്. അപ്പൊ ഇത് നമുക്ക് വിശ്വസിച്ച് തേക്കാം. അതുകൊണ്ടാണ് നിങ്ങളെ മുന്നിലേക്ക് ഞാൻ ഈ ഒരു സാധനം പരിചയപ്പെടുത്തി തന്നത് കേട്ടോ. പിന്നെ മക്കളെ അടുത്തൊരു സംഭവം, ഇതും അവർ വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്ന സംഭവമാണ്. നമ്മളെ ഹെയർ ഓയിലാണ്. ഇതും നമ്മളെ താരം പോവാനും അതേപോലെ മുടി കൊഴിച്ചിലും മുടി തയ്ച്ച് വളരാനും, പിന്നെ പ്രത്യേകിച്ച് ഈ ഒരു സംഭവം തേച്ച് കുളിച്ചാൽ നമ്മളെ മുടി നല്ല സോഫ്റ്റ് ആവട്ടോ. അതിന് സംഭവം ഉഷാറാണ് ഈ ഒരു സാധനം. അപ്പോൾ ഇതൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ഈ താഴെ കൊടുത്തിട്ടുണ്ട് ഇവരെ കോണ്ടാക്റ്റും കാര്യങ്ങളും, ഇവരെ ഇൻസ്റ്റാഗ്രാമിൻ്റെ പേജൊക്കെ. അപ്പോൾ അതിലൊന്ന് കയറി നിങ്ങൾ ചെക്ക് ചെയ്താൽ നിങ്ങൾക്ക് മനസ്സിലാവും എന്താണ് ഇവർ ചെയ്യുന്നത്, എങ്ങനെയൊക്കെ ഇവർ ഉണ്ടാക്കുന്നത് കേട്ടോ. അതായത് ഇവർ വീട്ടിൽ വെച്ച് ഉണ്ടാക്കുന്നതുകൊണ്ടാണ് നിങ്ങളെ മുന്നിലേക്ക് ഞാനിത് പ്രത്യേകിച്ച് കൊണ്ടുവന്നിരുന്നത്. പിന്നെ എന്ന് പറഞ്ഞാൽ തോനെ കാലങ്ങൾ വെക്കാൻ പറ്റില്ല, എടുത്ത് പറയാലോ. അതായത് ഒരു കെമിക്കലും ഇല്ലാത്ത സാധനമാണ് അതുകൊണ്ട് കേട്ടോ. അപ്പോൾ താരം പോവാനും നമ്മളെ മുടി കൊഴിച്ചിലിനും മുടി തയ്ച്ച് വളരാനും, അതുപോലെ നമ്മളെ മുടി നല്ല സോഫ്റ്റ് ആവട്ടോ. നല്ല ഇതുകൊണ്ട് തേച്ച് കുളിച്ച് കഴിഞ്ഞാൽ നമ്മളെ മുടി തൊഴുമ്പോൾ ഒരു സോഫ്റ്റ് പോലെ കേട്ടോ. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഉപയോഗിച്ചാലേ മനസ്സിലാവുള്ളൂ. ഞാൻ ഉപയോഗിച്ച അനുഭവമായിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അപ്പോൾ നമ്മളെ മുടി കൊഴിച്ചിലിന് ഒരു സംഭവം, ഇനി വേറെ ഉണ്ട് കുറച്ച് കാര്യം. സോഫ്റ്റ് ആവട്ടോ, നല്ല ഇതുകൊണ്ട് തേച്ച് കുളിച്ച് കഴിഞ്ഞാൽ നമ്മളെ മുടി തൊഴുമ്പോൾ ഒരു സോഫ്റ്റ് പോലെ കേട്ടോ. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഉപയോഗിച്ചാലേ മനസ്സിലാവുള്ളൂ. ഞാൻ ഉപയോഗിച്ച അനുഭവമായിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അപ്പോൾ നമ്മളെ മുടി കൊഴിച്ചിലിന് ഒരു സംഭവം, ഇനി വേറെ ഉണ്ട് കുറച്ച് കാര്യങ്ങൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ. നമ്മളെ തനി നാടൻ സോപ്പാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു സോപ്പിൻ്റെ ഗുണങ്ങൾ എന്താണെന്ന് ചോദിച്ചാൽ, ഇത് ക്യാരറ്റിൻ്റെ സോപ്പാണ്. നമ്മളിതൊന്ന് സ്മെല്ല് ചെയ്യുമ്പോൾ തന്നെ ഹോന്നൊന്നും പറയില്ല, സാധാ പച്ച മണമാണ് കേട്ടോ. ഒരു സ്മെല്ലും ഇല്ല, അതാണ് ഇതിൻ്റെ പ്രത്യേകത. അപ്പോൾ അതിൽ ഒരു കെമിക്കലും കൂട്ടുന്നില്ല എന്നാണ് ഇതിൻ്റെ അർത്ഥം. അപ്പോൾ നമ്മൾ ആ ഒരു എന്താണ് വൈറ്റമിൻ്റെ ഓയിലൊക്കെ നമ്മളെ സമയത്ത് തേച്ച് കഴിഞ്ഞിട്ട് ഇത് ഈ സോപ്പ് കൊണ്ടൊക്കെ കുളിച്ചിട്ട് നല്ലതാണ്, നമ്മളെ ശരീരത്തിന് നല്ലൊരു കാര്യമാണ്. അപ്പോൾ ഇത് ക്യാരറ്റിൻ്റെ സോപ്പാണ്, അതുപോലെ ബീട്രൂട്ടിൻ്റെ സോപ്പുണ്ട്, അതേപോലെ അലോവേറിൻ്റെ സോപ്പുണ്ട്. ഇതൊക്കെ കുത്തിച്ചതച്ച് അമ്മിമട്ട് ഇടിച്ച് പീഞ്ഞ് കൈയോണ്ട് ഉണ്ടാക്കുന്ന സംഭവമാണ്. ഒരു കെമിക്കലും ഇല്ല കേട്ടോ. അതാണത് മെയിനായിട്ട് നിങ്ങളെ മുന്നിലേക്ക് ഞാനിത് എടുത്ത് കാണിച്ചത്. അപ്പോൾ ഇതിൻ്റെ എല്ലാ ഡീറ്റെയിൽസും കാര്യങ്ങളും ഇതാ നമ്മളെ കമൻറ്റ് ബോക്സിലും അതുപോലെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വേണ്ട കൂട്ടുകാരൊക്കെ ഒന്ന് വിളിച്ച് ചോദിക്കുക, നിങ്ങളെ വീട്ടിൽ ഒരു സാധനം എത്തിച്ചു തരുന്നതാണ് കേട്ടോ. അപ്പോൾ 100% വിശ്വസിക്കുക, ഒരു കെമിക്കലും ഇല്ലാത്ത നല്ല റിസൾട്ട് കിട്ടുന്ന സാധനം തന്നെയാണ് കേട്ടോ.